യൂസേ അമ്മ ചോദിക്കുന്നതിൻ്റെയൊക്കെ പേരിൻ്റെ മലയാളം പറയണം. ഓക്കെ, ആനിമൽസിൻ്റെ ബേർഡ്സിൻ്റെയൊക്കെ. ഓക്കെ, ക്യാറ്റ്, പൂച്ച, റാറ്റ്, എലി, റാബിറ്റ്, മുയൽ, എലിഫന്റ്, ആന, ലയൺ, സിംഹം, ടൈഗർ, പുലി, കടുവ. പിന്നെ പീക്കോക്ക്, അത് പിഗ്. ഞാൻ ചോദിച്ച പീക്കോക്ക്. പീക്കോക്ക്, മയിൽ. പിന്നെ എലിഫന്റ്, റൈനോസർ, റൈനോസർ എന്താണ്? ഉറച്ചു പറ. കാണ്ടാമൃഗം. ഓക്കെ. ഡിയർ, ഓക്കെ. കൗ, പശു, ഗോട്ട്, ആട്, ബഫല്ലോ, പോത്ത്, ഓക്സ്, കുറുക്കൻ, അല്ല, ഓക്സ്. ഓക്സ് എന്താണ്? എന്താണ്? എന്തിനാണ്? കൗ അല്ല, ഞാൻ ചോദിച്ച ഓക്സ് എന്താണ്? കാള, പിഗ്, മങ്കി, ഡോങ്കി, കഴുത, ഹോഴ്സ് എന്താണ്? കുതിര, പാരറ്റ്, കല്ലു, ഹെൻ എന്താണ്? പറയടേ കല്ലൂസേ, പറയടാ, ഹെൻ എന്താണ്? പറയേ. അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് പറയാത്ത. അറിഞ്ഞൂടല്ല, അറിയാങ്കി പറ. ഫ്രോഗ് എന്തൊരു? തവള. മതിയോ? കുറച്ചുകൂടെ പറ.